ഹായ് മൈ ഡിയർ വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഇപ്പോൾ നമുക്ക് ഹെയർ കെയർ പ്രൊഡക്റ്റിൽ ഭയങ്കരമായിട്ട് ഡിമാൻഡുള്ളൊരു സംഭവമാണ് റോസ്മേരി വാട്ടർ, അല്ലെങ്കിൽ റോസ്മേരി ഓയിൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള ഒരു റോസ്മേരി വാട്ടറിൻ്റെ റെസിപ്പി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. റോസ്മേരി വാട്ടർ എങ്ങനെയാണ് റെഡിയാക്കുക എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ആയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളതാണ്. ഞാൻ യൂട്യൂബിൽ കുറേ പലരും വീഡിയോസ് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിലൊക്കെ ഓരോന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആകെ മൊത്തം കൺഫ്യൂഷനായപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ എടുത്തിട്ട് ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മാത്രമല്ല നല്ല റിസൾട്ട് ഉണ്ടായി, അതായത് എൻ്റെ ഹെയർ ഫോളൊക്കെ നന്നായിട്ട് കുറഞ്ഞു. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഇതെന്തായാലും നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ ഒരു റോസ്മേരി വാട്ടർ തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് റോസ്മേരി തന്നെയാണ്. റോസ്മേരി നമുക്ക് ഓൺലൈൻ വാങ്ങിക്കാൻ കിട്ടും, ഡ്രൈ ലീവ്സും കിട്ടും, അല്ലാണ്ട് ഗ്രീൻ ലീവ്സായിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇപ്രാവശ്യം വാങ്ങിയതിൽ ഈ തണ്ടും ഇലകളും ഒക്കെ കൂടിയിട്ടുള്ള ഗ്രീനാണ് വാങ്ങിയിരിക്കുന്നത്. ബിഗ് ബാസ്ക്കറ്റിൽ നിന്ന് ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഓൺലൈൻ സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിയതാണ്. അപ്പോൾ ഇതൊരു 10 ഗ്രാമിന് 42 റുപ്പീസാണ്. അപ്പോൾ ഇത് പിന്നെയും എനിക്ക് തോന്നുന്നു നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അതുപോലെ 2 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഭയങ്കര കുറവായിരുന്നു കേട്ടോ അതിൽ. പക്ഷേ ഞാൻ അതിൽ ഒരു പാക്കറ്റ് എടുത്ത് ഇതുപോലെ തന്നെ വാട്ടർ തയ്യാറാക്കി, പിന്നെ ഒരു പാക്കറ്റിലുള്ളത് ഞാൻ ഉണക്കിയിട്ട് എണ്ണ ഉണ്ടാക്കണം കേട്ടോ ചെയ്ത്. അപ്പോൾ ഇത്തവണയും ഞാൻ ഒരു പാക്കറ്റ് എടുത്ത് വെച്ചു, മറ്റേ ഒരു പാക്കറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിൽ തണ്ടും എല്ലാം കൂടി ഇട്ടിട്ടാണ് ഞാൻ ഈ ഒരു വാട്ടർ ഉണ്ടാക്കിയത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ റോസ്മേരി ഇതുപോലെ ഞാൻ ആ ഒരു പാക്കറ്റിലുള്ള 10 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 3 ഗ്ലാസ് വെള്ളം, ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, അങ്ങനെ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായി തിളപ്പിച്ച് അതൊരു 1 ഗ്ലാസ് വെള്ളം അത്രയാവണ വരെ തിളപ്പിക്കും. തിളപ്പിച്ചിങ്ങനെ വറ്റിച്ച് ആ ഒരു 1 ഗ്ലാസ് ആവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ചൂടാറാനൊക്കെ വെച്ച് അരിച്ചെടുത്തിട്ട് അത് വേറൊരു ബോട്ടിലാക്കി, സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഇത് നമ്മൾ നല്ലോണം വെയിറ്റ് ചെയ്യണം, കണ്ടില്ല അതിൻ്റെ മുകളിലായിട്ടൊരു പിങ്ക് ഷെയ്ഡിലൊരു പത പോലെ വന്നത്. എനിക്ക് കഴിഞ്ഞ തവണ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കഴിഞ്ഞ തവണയും സെയിം രീതിയിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ എനിക്ക് ഇങ്ങനെ പിങ്ക് ഷെയ്ഡിലുള്ള, ഇപ്പോൾ നമ്മൾ ആ വെള്ളം തണുത്ത് കഴിഞ്ഞ് ബോട്ടിലാക്കി വയ്ക്കുമ്പോഴും ഗ്രീൻ ഷെയ്ഡായിരുന്നു കഴിഞ്ഞ തവണ. ഇപ്രാവശ്യം നല്ല ആ ഒരു പിങ്ക് കളറിൽ തന്നെ നമുക്ക് ആ വെള്ളവും കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഇത് നമ്മൾ ജസ്റ്റ് അന്ന് ചൂടാറിയ ശേഷം നമ്മൾ ആ വെള്ള ഒരു ബോട്ടിലാക്കിയിട്ട് നന്നായിട്ട് തലയിലൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്തൊരു മസാജ് കൊടുക്കുക. എന്നിട്ട് നമുക്കത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നെക്സ്റ്റ് ഡേ യൂസ് ചെയ്യാം. അങ്ങനെ അത് കഴിയണവരെ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് യൂസ് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് എടുത്ത് വെച്ച് കുറച്ച് നേരം തണുപ്പൊക്കെ പോയതിന് ശേഷം യൂസ് ചെയ്യാം കേട്ടോ. ഹെയർ ഫോളിനൊക്കെ ബെസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നമ്മൾക്ക് കയ്യിൽ ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചുതരാം കേട്ടോ. കണ്ടില്ലേ ഇതുപോലെയാണ് കളർ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സീ യു ഇൻ മൈ നെക്സ്റ്റ് വീഡിയോ. ബൈ ബൈ, ടേക്ക് കെയർ.